ആന്റണി രാജു എം.എൽ.എ നിയമ നടപടികളിൽ കുരുങ്ങിയതോടെ തിരുവനന്തപുരം അസംബ്ലി സീറ്റ് CPM ഏറ്റെടുത്തേക്കും. ആന്റണി രാജുവിന്റെ ജനാധിപത്യ കേരള കോൺഗ്രസിന് ഇടതുമുന്നണി ഒരു സീറ്റാണ് നൽകിയിട്ടുള്ളത്. തുടർഭരണം ലക്ഷ്യമിടുന്ന LDFനെ സംബന്ധിച്ച് ഓരോ സീറ്റും നിർണായകമാണ്. അതിനാൽ സ്ഥാനാർത്ഥിയുടെ ജയസാധ്യതയും കണക്കിലെടുക്കും. തന്റെ സീറ്റിൽ മറ്റൊരാളെ നിർത്തി മത്സരിപ്പിക്കാൻ ആന്റണി രാജു തയ്യാറാവുമോ എന്നതും പ്രധാനമാണ്. തൽക്കാലത്തേക്കെങ്കിലും സീറ്റ് CPMന് വച്ചൊഴിയാനും സാധ്യതയുണ്ട്. ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നിലപാടിനെ ആശ്രയിച്ചാവും CPM തീരുമാനത്തിലെത്തുക. നിലവിൽ ജില്ലയിൽ കോവളം ഒഴികെയുള്ള 13 മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന്റെ കൈവശമാണ്. 1996-ൽ കേരള കോൺഗ്രസ് ജോസഫ് പ്രതിനിധിയായി മത്സരിച്ച ആന്റണി രാജു 6894 വോട്ടുകൾക്ക് കോൺഗ്രസിന്റെ MM ഹസനെ തോൽപ്പിച്ചാണ് ആദ്യം നിയമസഭയിലെത്തിയത്. പിന്നീട് അദ്ദേഹം 2021-ലാണ് സിറ്റിംഗ് MLA VS ശിവകുമാറിനെ 7089 വോട്ടുകളുടെ വ്യത്യാസത്തിൽ പരാജയപ്പെടുത്തി നിയമസഭാംഗവും മന്ത്രിയുമായത്.